എല്ലാവർക്കും മണ്ടേങ്കണ്ടി വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രണ്ട് തരത്തിലുള്ള ബജിയാണ്. പച്ചക്കായ് ബജിയും വഴുതനങ്ങ ബജിയും. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ബജികൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു പച്ചക്കായ്, വഴുതനങ്ങ 1, കടലപ്പൊടി, അരിപ്പൊടി ക്രിസ്പിക്ക് വേണ്ടിയാണ്, മുളക് പൊടി, മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ആദ്യം നമുക്ക് ബജിക്ക് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കിയെടുക്കാം. മാവ് തയ്യാറാക്കാൻ വേണ്ടി നമുക്കൊരു പാത്രം എടുക്കാം ആദ്യം. ഇനി അതിലോട്ട് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ മിക്സ് ആക്കുക. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ മിക്സ് ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നല്ലോണം കലക്കിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം മാവ് തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമുക്ക് പച്ചക്കായും വഴുതനങ്ങയും കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പച്ചക്കായി കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ തോല് ചെത്തിയ പച്ചക്കായി നമുക്കൊരു വെള്ളത്തിലേക്ക് മാറ്റിയിടാം. അതിൻ്റെ കറ പോകാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് വഴുതനങ്ങ കട്ട് ചെയ്തെടുക്കാം. പച്ചക്കായും വഴുതനങ്ങയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബജി തയ്യാറാക്കാം. ആദ്യം നമുക്ക് അടുപ്പത്തൊരു കടായി വെക്കാം. കടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഓയിൽ വെച്ചു കൊടുക്കാം. ഓയില് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി കായ് ഇതേപോലെ മാവിൽ മുക്കി ഓയിലിലോട്ട് ഇതേപോലെ മുക്കി ഓയിലിലേക്ക് ഇട്ടു കൊടുക്കാം. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കും. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. പൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. കായ് ബജിയുടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് വഴുതനങ്ങ പൊരിച്ചെടുക്കാം. വഴുതനങ്ങ ഇതേപോലെ ഓയിലിലോട്ട് ഇട്ടു. നമ്മുടെ ബജികൾ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ആണ്. പച്ചക്കായ് ബജിയും വഴുതനങ്ങ ബജിയും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം.